സൈസ് ചെയ്യാൻ പറ്റിട്ടാ നോക്കി ഒന്നുമില്ല മോനെ ഒന്നുമില്ല. നമുക്ക് അടിച്ചില്ല 3 ചെമ്പല്ലി ഇട്ടതാ ഇതൊക്കെ എടുക്കുന്നത്. അപ്പൊ നമുക്ക് 3 ചെമ്പല്ലി കാണാം. സൈസ് ചെമ്പല്ലി കേട്ടാ. ഇതിപ്പോ അടിച്ച ചെമ്പല്ലിയാ. നിങ്ങളെല്ലാ ആൾക്കാരും വീഡിയോ കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടാ. തീർച്ചയായിട്ടും ഇത് വീഡിയോ എല്ലാവരും കാണണം. ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ബെൽ ബട്ടനൊക്കെ അമർത്തണം കേട്ടാ. അടിപൊളി ചെമ്പ് സൈസ് ചെയ്യാൻ പറ്റിട്ടാ നോക്കി ഒന്നുമില്ല മോനെ ഒന്നുമില്ല. നോക്കി സൈസ് ഒക്കെ ക്യാമറ സാധനട്ടാ. നമ്മളെ ബേരാജിമറ്റ ഗോൾഡ് ലൂർമലട്ടാ. സൈസ് വെച്ചാ സൈസാ. എന്ത് സാധനം വെച്ചിട്ടാ. ഓക്കെ അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടാ. ഒരെണ്ണം കണ്ണിന്റെ ഇവിടെ വായിലോട്ടാ. അപ്പൊ നോക്കി അപ്പൊ അടുത്തടിക്കാൻ നോക്കാട്ടെ. നമുക്കൊരു സൈസ് അടിക്കണട്ടാ. നല്ല പനി അടിക്കണട്ടാ. സൈസ് ചെമ്പലിട്ടാ. സൈസ് ചെമ്പലി പൊന്നോ. പറയണ്ട എന്റെ പൊന്നോ പൊന്നോ കടിഞ്ഞിട്ടാ. സൈസ് അടിച്ചിട്ടുണ്ടേ. സൈസ് തരാട്ടാണ്. സൈസ് വരുന്ന എന്റെ പൊന്നോ എന്ത് വലിയ വലിയ ഉണ്ടാക്കിക്കോ. ഉണ്ടാക്കിട്ട് വലത് കൊടുക്കും. എന്റെ പൊന്നോ അടിക്ക് താത്തിക്കിട്ടാ. സൈസ് ഇല്ല. മൂന്നാമത്തെ അല്ലേ ഇത്? മൂന്നാമത്തെ അല്ല സൈസും ഇല്ല. എന്താ സാധനം ഇതായിട്ട് പറയുന്നത്. സൈസും മൂന്നാമത്തെ അല്ലേ